ഹായ് വെൽക്കം ബാക്ക്. ഇന്ന് ഓട്ടഡേയുടെ റെസിപ്പിയായിരുന്നു കാണിക്കുന്നത്. ഈ ഒരു റെസിപ്പി എന്നോട് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണിത്. ഓട്ടഡ ചിക്കൻ കറി, ബീഫ് കറി, മട്ടൻ കറി ഇതിൻ്റെയൊക്കെ കൂടെ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്ന മുമ്പ് ആരെങ്കിലും വീഡിയോ ഇനിയും സബ്സ്ക്രൈബ് ചെയ്താതെ കാണുന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഓട്ടഡ തയ്യാറാക്കാൻ മെയിനായിട്ട് വേണ്ടത് പച്ചരിയാണ്. അപ്പോൾ പച്ചരി 6 മണിക്കൂറെങ്കിലും കുതിർത്ത് വെക്കണം. ഇനി കുതിർത്തിട്ടില്ലെങ്കിൽ നല്ല ചൂടുള്ള വെള്ളത്തിൽ പിന്നെ ഒരു 1.5 മണിക്കൂറെങ്കിലും ഇട്ട് വെച്ചാൽ മതി. അപ്പോൾ കുതിർത്ത പച്ചരി ഞാൻ കഴുകിയെടുത്തിട്ടുണ്ട്. ഞാൻ 1 കപ്പ് അരിക്ക് 1/2 കപ്പ് ചോറ് എന്നുള്ള നിലക്കാണ് എടുത്തത്. അപ്പോൾ 4 കപ്പ് അരി ഞാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 കപ്പ് ചോറാണ് ഞാൻ എടുത്തത്. പിന്നെ 2 കപ്പ് വെള്ളം, എന്നിട്ട് നല്ല ഫൈനായിട്ട് അരച്ചെടുത്ത്. ഞാൻ ചോറ് വെച്ചിട്ടുള്ള റെസിപ്പിയാണ് കാണിക്കുന്നത്. ഇനി കോഴിമുട്ട കൂട്ടിയിട്ട് ചെയ്യുന്നവരുണ്ട്, പച്ചരി മാത്രം അരച്ചിട്ട് നല്ല തിളച്ച വെള്ളം ഒഴിച്ചിട്ട് ചെയ്യുന്നവരുണ്ട്. അതിലൊക്കെ പെർഫെക്റ്റ് ആയിട്ട് എനിക്ക് തോന്നിയത്, എളുപ്പം ചെയ്യാൻ പറ്റിയത് റെസിപ്പി ഈ ചോറ് അരച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഞാൻ ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് പാകത്തിന് ഉപ്പിടാം. പിന്നെ ഞാൻ ഒഴിക്കുന്നത് വെളിച്ചെണ്ണയാണ്. 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം, ഓയിലും ഒഴിക്കാം. വെളിച്ചെണ്ണയാണ് നല്ല ടേസ്റ്റ് ഉണ്ടാകുക. തേങ്ങ പിന്നെ ആവശ്യത്തിന് എടുത്താൽ മതി. ഞാനിതൊരു 1/4 കപ്പ് എടുത്തിട്ടുണ്ട്. ഓവർ ആവരുത്. തേങ്ങ ഇട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, തേങ്ങ ഇടാതെ ഉണ്ടാക്കുന്നവരുണ്ട്. തേങ്ങ ഇട്ടാൽ ഇങ്ങനെ കടിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അരി അരക്കുന്ന കൂട്ടത്തിൽ തന്നെ തേങ്ങ അരച്ചിട്ട് ചെയ്യാം. ഇങ്ങനെ കടിക്കുന്നതാണ് ടേസ്റ്റ് കൂടുതലുണ്ടാകുക. അപ്പോൾ വെള്ളം കുറവാണെങ്കിൽ നമുക്ക് ലേശം വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഇതൊരു 1/4 കപ്പും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെള്ളം കൂടി പോവരുത്. ഇനി ഇതെല്ലാം കൂടെ നല്ല മിക്സ് ചെയ്യണം. ഈ വെളിച്ചെണ്ണയും ഉപ്പെല്ലാം നല്ലോണം മിക്സ് ചെയ്ത് നമുക്ക് ഓട്ടയുടെ ചുട്ടെടുക്കാം. ഓട്ടയുടെ ചുടാൻ എന്താ മൺചട്ടിയാണ് എടുത്തിട്ടുള്ളത്. ഇതിനായിട്ടുള്ള ചട്ടിയാണ് ഓട്ടയുടെ ചട്ടി. അത് നല്ല കുഴിയുള്ളത് നോക്കിയെടുക്കണം, അല്ലെങ്കിൽ പരന്നിട്ടുണ്ടെങ്കിൽ ആ ഭംഗി കുറയും. നല്ല ഭംഗിയിലുണ്ടാകാൻ ഇതുപോലെ കുഴിയുള്ളത് എടുക്കുകയാണെങ്കിൽ അങ്ങനെ ചട്ടി നല്ലോണം ചൂടായിട്ടേ ഒഴിക്കാവുള്ളൂ. നല്ല ഫ്ലെയിം കൂട്ടി വെക്കുക. അങ്ങനെ മാവ് ഒഴിച്ച് പിന്നെ അങ്ങനെ കുമ്മിള വന്നതിന് ശേഷം മാത്രം മൂടി വെക്കുക. ഇപ്പോൾ ഇതാ കുറച്ചൊക്കെ കുമ്മിള വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മൂടി വെക്കാം. മൂടി വെച്ചതിന് ശേഷം ഫ്ലെയിം കുറച്ച് വെക്കണം. അപ്പോൾ ഓട്ടടത വെന്തിട്ടുണ്ട്. അങ്ങനെ ബാക്കിയുള്ളതും കൂടി ചുട്ടെടുക്കാം. ഇനി ഇതുപോലെ നോട്ടഡ് എല്ലാവരും തയ്യാറാക്കി നോക്കാം. ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഒപ്പം ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത്.
അപ്പോൾ പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം ഇൻഷാ അള്ളാ. അസ്സലാമു അലൈക്കും.